ഓം ശ്രീ ഗണേശ ശാരദാ ഗുരുഭ്യോ നമഃ. വൈശാഖ മഹാത്മ്യം കിളിപ്പാട്ട് അഷ്ടമോധ്യായം. ഗോവിന്ദ ഹരേ ജയ, ഗോവിന്ദ ഹരേ ജയ, ഗോവിന്ദ ഹരേ ജയ, ഗോവിന്ദ ഹരേ ജയ, ഗോവിന്ദ ശിവരാമദേവദേവേശ കൃഷ്ണ ഗോവിന്ദ പ്രിയ ശൗരേ ദേവകീ സുധാ ജയ. ശ്രുതദേവനാം മുനി തന്നോടു ഭൂമിപാലൻ മതിവിഭ്രമം കളഞ്ഞിടുവാൻ ചോദ്യം ചെയ്താൻ. സൂര്യവംശജനാകും ഇച്ഛാകൂ സുതൻ മുന്നം വാരിദാനത്തെ കിഞ്ചിൽ പോലും ചെയ്യായുക മൂലം. ചാതകത്രയോ ജന്മമുണ്ടായി തന്നെ യുക്തി ചേതസി മമ വഴി പോലെ ബോധിപ്പിച്ചു നീ. സാരമാം സാധുതേ സേവ ചെയ്യായുക മൂലം പിന്നെ സാരമേയമായി ജനിച്ചിടിനാൻ എന്ന വാക്യം. ഏതുമേ മമാഹൃതി ബോധിക്കുന്നില്ല ഇതം പാതകം കാരണമെന്ന് തോന്നിയിടം കേട്ടാൽ. സാധുദ്ദേശത്താൽ നാശ ദുഷ്കൃതാദികൾ ഉണ്ടാം, സാധുസേവയാ സർവസമ്പത്തും സിദ്ധിച്ചിടും. ഭൂദേവോത്തമന്മാരെ പൂജിച്ചാൽ എന്നേയുള്ളൂ, ഭൂതലാധിപനൊട്ടും ദേഷ്യവും ചെയ്തില്ലല്ലോ. ഏതുകൂടാതെ ബാധിക്കുന്നതെന്തയ്യോ പാപം, ഭീതിയുണ്ടുള്ളിൽ മമ ദുശ്ചേദ്യ മോതിടുവാൻ. കാരണം കൂടാതെ ഭൂനായകൻ ദുര്യോനിയിൽ ചേരുവാനുള്ള ബന്ധമെന്തെന്നോ മരുൾ ചെയ്യാം. മന്നവ വാക്യം കേട്ടു ധന്യനാം മുനിവരൻ, മന്ദഹാസവും ചെയ്തു മന്ദമിങ്ങനെ ചൊന്നാൻ. നന്നു നന്നെടോ തവ ചോദ്യം ദുശ്ചോദ്യമല്ല, സന്ദേഹം തീർന്നിടുവാനിന്നും കേളൊരു കഥ. ഭഗവൽ കഥാജാലം ഇങ്ങനെ ചൊല്ലിയിടുകിൽ ഭഗവൽ ഭക്തന്മാർക്കും കേൾപ്പതേ നിശ്ചയുണ്ടാം. ഭഗവൽ പ്രീതി കൊണ്ടേ ശോഭിപ്പൂ സകലവും, ഭഗവൻ പ്രസീദമേ സതതം നമോസ്തുതേ. വാഗ്ഭംഗിയില്ല ചൊൽവൻ ബുദ്ധിശക്തിയുമില്ല, കേൾക്കണമെന്നു തവ വാഞ്ചയുമറിയിക്കാം. വിശ്വകാരണൻ വിശ്വവിഗ്രഹൻ വിശ്വാത്മകൻ ശാശ്വതനായ ശംഭു ഭഗവാൻ ഭക്തപ്രിയൻ. വിശ്വമോഹിനിയായ ദേവിയം ശിവയോടും വിശ്വാസമോടരുൾ ചെയ്തൊരു കഥാസാരം. ഇക്കണ്ട വിശ്വമെല്ലാം സൃഷ്ടിച്ചു പുനരീശൻ, ചൊൽക്കണ്ട മര്യാദാഭേദങ്ങളും കൽപ്പിച്ചതോ. ഐഹികേ പരലോകേ മുമ്മൂന്നൂ വിവിധം സേവ ദേഹികൾക്കു ഉചിതമായി കൽപ്പിച്ചു മുന്നേ നാഥൻ. ഔഷധ സേവ ജലസേവയും അന്നസേവ ഏഷദ്ദേഹിനാം ഭൂയോ രക്ഷാർത്ഥമിഹലോകേ. സാധുസേവയും വിഷ്ണുസേവയും ധർമ്മമാർഗ സാദര സേവ മൂന്നും പരലോകപ്രാപ്തിക്കെടോ. ഗൃഹത്തിങ്കേ ആറു സേവ ചെയ്താലിവൻ അഹിക പാരത്രിക സൗഖ്യങ്ങളുണ്ടായി വരും. സാധുക്കൾക്കിഷ്ടമായതെന്തെങ്കിലും ചില നേരം ചേതസീ ദുസ്സഹമായി വന്നുകൂടുകിലതും ക്ഷിപ്രം ആപത്തോ വരുമെന്നതോ ധരിച്ചാലും. അപ്രിയമെന്നാൽ പുനരെന്തിന്നോ ചൊല്ലിയിടുന്നു, കേൾക്കനീയെങ്കിലും ഉദാഹരണം അത്ര ചൊല്ലാം. ദുഃഖഭാവങ്ങൾ തീരും ചൽക്കഥ കേട്ടിടുകിൽ ദക്ഷിണാമൃതാവലി പണ്ടൊരു കാലം യാഗദീക്ഷയ്ക്കായി കൊണ്ടു കർമ്മമാരംഭിച്ചതു നേരം. തന്നെ സുധാകാന്തനാകിയ മഹാദേവൻ തന്നെയും ക്ഷണിക്കേണമെന്നോർത്തു പുറപ്പെട്ടു. കൈലാസാചലം പ്രാപിച്ചുടനെ മുദാ ദക്ഷൻ കാലവൈരിയാം ദേവൻ തന്നെ പാർശം പുക്കാൻ. വന്ന ദക്ഷനെ കണ്ടു ലോകേശൻ ഉമാകാന്തൻ തന്നുള്ളിൽ നിരൂപിച്ചു നിഖില ശാസ്ത്രാർത്ഥങ്ങൾ. ചന്ദോപമന്യനായുള്ള ഞാൻ പരമാർത്ഥമോർത്താൽ ചന്ദ്ര ഇന്ദ്രാദികൾക്കെല്ലാം ഗുരു ഞാനതുകൊണ്ടും. ഭൃത്യരാം ജനങ്ങളെ കണ്ടെഴുന്നേൽക്കുന്നാകിൽ ഭൃത്യർക്കും ദോഷമതിനാരെന്നു ശാസ്ത്രവിധി. തപസ്സും പുനഃജ്ഞാനവും വയസ്സും വിദ്യാധനം നൃപതേ സ്ഥാനം ബലം കുലമുഖ്യത പിന്നെ എന്നിവ തന്നിലേറ്റമുള്ളവൻ തന്നെ കണ്ടാൽ വന്ദനോ ഉത്ഥാനാദികൾ ചെയ്യാഞ്ഞാറുണ്ടോ ദോഷം.
ഇച്ചൊന്ന വസ്തുക്കളിലധികം ദക്ഷനേതും നിശ്ചയമില്ലെന്നാൽ ഞാൻ ഉത്ഥാനം ചെയ്താകിലോ. മത്സതി തനിക്കുണ്ടാം അശുഭമെന്നോർത്തീശൻ സൽസദാ പൂജ്യൻ ഏതും ഇളകാതിരുന്നിതോ. നിശ്ചലനായതോ ഇരുന്നോരീശ്വരൻ തന്നെ കണ്ടു വാചകോപേന ദക്ഷൻ ഉച്ചത്തിലേവും ചൊന്നാൻ. ഗുരുവാമെന്നെ കണ്ടു ബഹുമാനം കൂടാതെ മരുവും ഇവൻ അതിഗർവ ഗർവിതൻ ശീലനേറ്റം അകൃത പുണ്യനിവൻ ദരിദ്രൻ എന്നുള്ളതും ഉടുപ്പാനില്ല വസ്ത്രം ചർമ്മങ്ങളൊഴിഞ്ഞതും നടപ്പാനരുതാത മുതുകൂറ്റനുണ്ട് മുണ്ട് എല്ലുകൾ സർപ്പങ്ങൾക്കും നല്ല ഭൂഷണമത്രേ. ഭടരായുള്ളതെല്ലാം പൈശാച ഭൂതഗണം ചുടലക്കടം തന്നിൽ കളിയാടുക ശീലം. നന്ദു നന്ദിവനുടെ കോപ്പും വൃത്തിയും വാർത്താൽ മുന്നമേ എറിഞ്ഞില്ല ഞാനയ്യോ കഷ്ടം കഷ്ടം. ഭോഷനാമിവനെൻ്റെ മകളെ കൊടുത്തേ ഞാൻ ഏഷണി കൂട്ടിയിടുന്ന നാരദൻ വാക്കിനാലേ. ശുദ്ധിക്കും ഭംഗം മമാപുത്രിക്കും വന്നുകൂടും ശുദ്ധമാം മൽഭാചനം ചണ്ടാളൻ തൊട്ട പോലെ. ഇത്തരം പ്രജാപതി പറഞ്ഞു നടകൊണ്ടോ യാത്ര ചൊല്ലാതെ ക്ഷണിക്കുന്നതോ വരായല്ലോ. തന്നുടെ പുരം പുക്കു ഘോഷിച്ചു മഹാത്യാഗം മഹായാഗം. ധന്യന്മാരായ മുനി വൃന്ദത്തോടൊരുമിച്ചു ഉന്നത ബുദ്ധ്യ തുടങ്ങിയിടുമ്പോൾ ത്രിമൂർത്തികൾ എന്നിയെ സർവദേവന്മാരുടൻ തത്ര വന്നു. തൽക്കാലേ സതീദേവി സാന്ദ്രകൗതുകം നിജമുഖ്യരാം ബന്ധുക്കളെ കാൺമതി നിശ്ചയോടെ. യാത്രാരംഭത്തെ കണ്ടു സാദരം മഹാദേവൻ വാണിയാം സതീദേവിയോടരുളി ചെയ്താൻ. സാദരം ക്ഷണിയാതെ ചെല്ലുവാൻ യോഗ്യമല്ല കാതര വിലോചനെ പിന്നെയും വിശേഷിച്ചോ. താതനാം പ്രജാപതി താനത്ര വന്നീരയോ വീരാബോധനായി നമ്മെ നിന്ദിച്ചു പോയാനല്ലോ. അങ്ങനെയുള്ള തവ ജനകഗൃഹത്തിനു തിങ്ങിന മോദേന നീ മംഗളശീലേ ചെന്നാൽ. വല്ലതും നിന്ദയോടെ ചൊല്ലിയിടും പിതാവപ്പോൾ വല്ലായ്മ വന്നിടുവാൻ എഴുതു നിനക്കെന്നാൽ. വല്ലഭനായ ജഗദീശ്വരൻ ബഹുവിധം നല്ലതല്ലിക്കാലം പോകുന്നതു കേട്ടവാറേ. ഭർത്താവിൻ മൊഴി സത്യമെന്നുള്ളിൽ ധരിച്ചിട്ടോ ചിത്തത്തിൽ ക്ഷമ വരാത്തത്ര സ്ത്രീ സ്വഭാവത്താൽ. വരവർണിനി പുനരാശയാ പുറപ്പെട്ടു വരുവാനുള്ളതെല്ലാം വരുമെന്നോർത്തു നാഥൻ. തരുണീ മണീസതി തന്നുടെ യാത്ര കണ്ടു തരസാഭൂതപ്രേത പിശാച ബഹുസംഘം. തുണയായതു കണ്ടു വൃഷഭമൂർത്തി താനും ഗുണവാരിധി ദേവി സവിധേ ചെന്നു നിന്നു. വാഹനമേറി മഹാദേവിയോ മെഴുന്നള്ളി മോഹനരൂപി ദക്ഷ മന്ദിര മകമ്പുക്കോ. വണ്ടനേ കുഴലാളാം ദേവിയെ ബന്ധുവർഗം കണ്ട നേരത്തു മൗനം പൂണ്ടിരുന്നു. ഒരു ശേഷം കുണ്ഠതയെല്ലാം ഉള്ളിൽ മറച്ചു പിതാവിനെ കണ്ടുകൊള്ളുവാൻ യാഗമണ്ഡവോ ഉത്തരദേശേ. ഇണ്ട പൂണ്ടടും ഓടും നേരം നിന്നിരു മഹാദേവി കണ്ടവരാരുമേതും മിണ്ടാതെ നിന്നുകൊണ്ടാർ. വിദ്രുമാധരി സതി യാഗവും കണ്ടു കണ്ടു രുദ്രാഹൂതിതാൻ വിട്ടു മറ്റുള്ള ആഹൂതികളും വിദ്രുതം കോപം പൂണ്ടു ചൊല്ലിനാൾ സതീദേവി. ഭദ്രമിത്രയും ഭദ്രമി സഭാവാസി ജനം പണ്ടേവം രുദ്രാഹൂതി കൂടാതെ യാഗാദികൾ ഉണ്ടോ കണ്ടവർ ചൊൽവിൻ കേട്ടവരെന്നാകിലും. എന്തിനോ വൃഥാ കർമ്മം ചെയ്യുന്നു മൂഢന്മാരെ അന്ത മൽപിതാവിനും ഭ്രാന്തന്നെ പറയാവൂ. ചിലർക്ക് ഈശ്വരന്മാരിൽ പോലും ഉണ്ടാകും നിന്ദ പലർക്കും ഒരുപോലെ തോന്നിയത് അത്യത്ഭുതം. നന്മമേൽ വരുവാനായി ചെയ്യുന്നോരല്ല നിങ്ങൾ ഉന്മൂലനാശം വരുത്തിയിടുവാൻ തുടങ്ങുന്നു. ഇങ്ങനെ ദക്ഷാത്മാച ചൊല്ലിന നേരം പൂഷാ പൊങ്ങിന് നിന്ദയോടും ഉച്ചത്തിൽ ചിരിച്ചിരു. ഭൃഗുവാമുനി നിജ ശ്മശ്രുക്കളിളക്കിനാൻ ഭഗവൻ നിണ്ടാ ബഹുവിധമായോ രോചനം. കാട്ടിയിടുന്നോരോ ഗോഷ്ഠി സഞ്ചയം കണ്ട നേരം ഒട്ടുമേ സഹിയാഞ്ഞു വല്ലഹോട്ടിയുമോർത്തു.
മാനഹാനിയും ലജ്ജ കോപഖേദാദി കൊണ്ടും മാനസദാരിൽ സയ്യാഞ്ഞു ദേവിയുമപ്പോൾ യോഗേശനായ നിജ ഭർത്താരം ധ്യാനിച്ചുടൻ യോഗവന്യയിൽ പതിച്ചിടിനാൽ ഭക്തിയോടെ കണ്ടവരെല്ലാം കഷ്ടം കഷ്ടമെന്നോതും വിധോ കണ്ടേക്കാർ കുഴലിയും ദഗ്ധയായി വന്നാളല്ലോ കണ്ട തദ്വൃത്തമെല്ലാം ഭൂതാദി വൃന്ദം നീലകണ്ഠനോടോടിച്ചെന്നങ്ങുണർത്തിച്ചതോ തഥാ മഹിമയേറും നിജ മഹിഷി വൃത്താന്തങ്ങൾ സഹസാ കേട്ടു കോപം സഹ്യാഞ്ഞഹിതരൻ ജഡീതി എഴുന്നേറ്റു മൃഡനാം ജടാചൂടൻ ജടകൊണ്ടവനീലടിച്ചുകൊണ്ടാനപ്പോൾ ഘോരസംഹാര രുദ്രൻ തന്നെക്കാളതിക്രൂരൻ വീരനാം വീരഭദ്രനുണ്ടായാനതു നേരം നീലപർവ്വതത്തോടോ സദൃശകായത്തോടും കാലവൈരിയെ കൂപ്പിത്തൊഴുതു ചൊല്ലിയിടിനാൻ മൂലമെന്തെന്നെ സൃഷ്ടിച്ചിടുവാനിതുകാലം വേലയെന്തെന്നും അരുൾ ചെയ്യുക വൈകാതെ വിഭോ ദക്ഷനെ ഇന്നോ കാലാലോകത്തിൻ അയക്കേണം ഇക്ഷണം തന്നെ പോകയെന്നപ്പോൾ മഹേശ്വരൻ ബാലേന്ദുധരോക്തികൾ കേട്ടവൻ നടകൊണ്ടാൻ പൈശാച ഭൂതപ്രേത മുഖ്യസേനകളോടും ആശുചഞ്ഞിടൂ യാഗശാലയിൽ വീരഭദ്രൻ നേരിട്ടോ സുരാസുര മാനുഷന്മാരെ കൊന്നു ധീരനാം പൂഷാവിൻ്റെ ദന്തങ്ങൾ കടഞ്ഞവൻ ഭാരമായുള്ള കോപം സഹിയാഞ്ഞവൻ പിന്നെ സാരനാം മൃഗുവിൻ്റെ ശ്മശ്രുക്കൾ പിടിപെട്ടു ഈശനെ നിന്ദിച്ച നീ മീശ കൂടാതെ പോകെന്ന് ആശയും ചൊല്ലിപ്പറച്ചിടിനാർ ഭൂതങ്ങളും യാതൊരംഗങ്ങൾ മുന്നമിളക്കി ദേവാദികൾ ഖേദങ്ങൾ തദംഗങ്ങൾക്കുണ്ടാക്കി ഭൂതാദികൾ ഖഡ്ഗചർമ്മങ്ങൾ ധരിച്ചെത്രയും കോപത്തോടെ ഭർഗകിങ്കര ശ്രേഷ്ഠൻ ദക്ഷനെ വധിപ്പാനായി അണഞ്ഞ നേരം മുനിമാരുടെ മന്ത്രശക്തിയ അണഞ്ഞു കൂടാഞ്ഞവൻ ചിന്തിച്ചു നിൽക്കുന്നേരം അറിഞ്ഞു വിരവങ്ങ എഴുന്നള്ളി വീരഭദ്രൻ മറുത്ത ദക്ഷൻ ശിരസറുത്തു ഹോമം ചെയ്താൻ മറ്റുള്ള ദേവാദികളോടിപ്പോയി മറഞ്ഞിരു തെറ്റെന്നു കൈലാസത്തെ പ്രാപിച്ചു ജഗന്നാഥൻ മരണം വന്നിടാത്ത ജനങ്ങൾ വിരിഞ്ചനെ ശരണം പ്രാപിച്ചുണർത്തിച്ചതോ വാർത്തയെല്ലാം ശരണാഗതന്മാരോടൊരുമിച്ചാത്മയോനി കരുണാനിധിയാകും ഈശ്വരൻ തന്നെ കണ്ടു സാമൂക്തി കൊണ്ടു ജഗൽ സ്വാമിയെ ബോധിപ്പിച്ചു വ്യോമകേശനുമായി യാഗശാലയിൽ ചെന്നു മേഷശീർഷത്തെ ദക്ഷകണ്ഠത്തിൽ ചേർത്തു നാഗഭൂഷണൻ ജീവിക്കെന്നരുളി ചെയ്തവാറേ ദേവകളുടെ ഗുരുവാകിയ ദക്ഷനപ്പോൾ ജീവനം സിദ്ധിച്ചിരു വന്ദിച്ചു മഹേശനെ അജരോമങ്ങൾ കൊണ്ടു മുനിക്കു ശ്മശുക്കളും അജിതനായ ശംഭു നിർമ്മിച്ചു ചൊല്ലിയിടിനാൻ ഭീതി കൂടാതെ യാഗം കഴിക്കെന്നരുൾ ചെയ്തു നാഥനും നിജാലയം പ്രാപിച്ചു മരുവിനാൻ ഉഗ്രനാം ദേവൻ പിന്നെ ഇന്ദ്രിയ ജാലങ്ങളെ നിഗ്രഹവൃത്തിയോടും പുന്നാക വൃക്ഷമൂലെ വ്യഗ്രവും തീർത്തു ബ്രഹ്മചര്യവും ദീക്ഷിച്ചുടൻ ഉഗ്രമാം തപസ്സു ചെയ്തിരുന്ന കാലം തന്നിൽ യാഗസന്നിധോ മുന്നം ദഹിച്ച സതീദേവി യോഗിനീയതുകാലം ഹിമവൽ സുതയായി മേനക ഗർഭേ നിന്നു പിറന്നു തത്ര ശീതഭാനുപാലനെ പോലെ വളർന്നു തുടങ്ങിനാൾ താരകാസുരനെന്നു ഘോരമം തപോബലാൽ വാരിജാസനൻ തന്നോടർത്ഥിച്ചു വരമേവം ആരാലും മമ പ്രാണഹാനി വരാത്ത വണ്ണം സാരമം വരമരുളേണമെന്നതു കേട്ടു സരസീരുഹ ശരവൈരിജനൊഴിഞ്ഞുള്ള സുരമനുഷാസുരാരാൽ വരാമൃത്യുവെന്നും അരുൾ ചെയ്തുടൻ പരമേഷ്ടിയും മറഞ്ഞിരോ പരമദുഷ്ടനായ താരകാസുരൻ പിന്നെ നിനച്ച കാര്യമെല്ലാം ഫലിച്ചു നമുക്കെന്നു നിനച്ചു മനതാൽ ജനിച്ച മഹാഗർവാൽ മതിച്ചു ദേവന്മാരെ ജയിച്ചു യുദ്ധേ സർവം മുടക്കി ലോകധർമ്മം തനിച്ചു സാധുക്കളെ തഴച്ച ഗർവം കൊണ്ടു പിടിച്ചു കൊണ്ടുപോന്നു
പിഴച്ച ദാസ്യകർമ്മം അടിച്ചോ ചെയ്യിപ്പിച്ചും സാധനം പതിവ്രതമാരുടെ ധർമ്മങ്ങളും വൈദിക കർമ്മങ്ങളും മുടക്കിക്കൊണ്ടാനവൻ വേദന സഹിയാഞ്ഞു സർവദേവന്മാർ ചെന്നു വേദനായകനോടോ വേദനം ചെയ്ത നേരം വേദാവാഹിയ നാഥൻ വിബുധ ജനത്തോടോ ഖേദങ്ങൾ അകലുവാൻ ഉപദേശത്തെ ചൊന്നാൻ ഇന്ത്യ ഗ്രാമം ജയി ചന്ദകാന്തകനാകും ചന്ദ്രശേഖരൻ തുഹീരാചല ശൃംഗാന്തരേ അത്യുഗ്രം തപസ്സു ചെയ്തിരുന്നിടുന്നു നാഥൻ സത്യമോർക്കെടോ സലീ ദേവിയോ മിതുവാലം തത്രൈ വാഹിമഗിരി പുങ്കവ പുത്രിയായിട്ട് എത്രയും മോഹിനിയായി വളർന്നിടുന്നു ദൃഢം പാർവതി ശിവന്മാരെ യോജിപ്പിക്കേണം തമ്മിൽ സർവനന്ദനനല്ലോ താരകൻ തന്നെ കൊള്ളുവോ ദേവേശോപായ വാക്യം ഇങ്ങനെ കേട്ട നേരം ദേവന്മാർ സഭാന്തരം പ്രാപിച്ചു ഗുരുവോടും സ്മരിച്ചു ഭക്തിയോടും നാരദമുനിയെയും സ്മരൻ തന്നെയും അപ്പോൾ വന്നാരങ്ങിരുവരും പൂജിച്ചു മുനിയെയും സുരവാർത്തകൾ ഉണർത്തിച്ചു രാജീവോത്ഭവസുതൻ ഹിമവൽ പാർശ്വംബുക്കാൾ ആദ്യനായക നർഖ്യപാദ്യാദി കൊണ്ടു പൂജിച്ചുത്തമ മുനി ശ്രേഷ്ഠനിരുന്നു തഥാസുഖം കാലനാശനുടെ ലീലാഭേദങ്ങൾ മുനി പ്രാലേയാശലത്തോടങ്ങരുടെ ചെയ്ത ശേഷം ബാലികാകുലമൗലി പാർവതി ഏറുനേരം ചൂടിതൻ കഥ കേൾപ്പാനായി വന്നാളല്ലോ കോമളരൂപിയുടെ ലീലാദികൾ കണ്ടോ മാമുനി ശൈലേന്ദ്രനോടരുളി ചെയ്താനേവം ഭാഗ്യവാനാകും തവ കന്യക ഇവൾ മുന്നം സൽഗുണനിധി സതീദേവി എന്നറികനി ഭർഗരാം ഉമാകാന്ത നിക്കാലമത്ര ശിംഗേ ഉഗ്രമാം തപസ്സോടും വർത്തിച്ചിടുന്നു സദാ ധന്യനാമീശൻ തനിക്കിന്നിനി മഹാത്മാവേ നിന്നുടെ മകൾ തന്നെ ദാനം ചെയ്താലും ഭക്ത്യാം നന്മകളതു മൂലം വന്നുകൂടിയിടും തവ നിർമ്മലാത്മാവേ സത്യമെന്നതും ധരിച്ചാലും ബ്രഹ്മജനേവം അരുൾ ചെയ്താൻ ആശു മറഞ്ഞതോ തന്മകൾ തന്നിൽ പ്രീതി വർദ്ധിച്ചു ഗിരീന്ദ്രനും ഉന്നത മതികാമനക്കാലം സുരാളിയെ ചെന്നപ്പോൾ ഇന്ദ്രൻ ബഹുമാനിച്ചു സഭാന്തരേ എന്തു കാരണമെന്നെ ചിന്തിപ്പാനെന്നു പിന്നെ സന്തോഷം പൂണ്ടുമാരൻ ചോദിച്ച് നേരം ഇന്ദ്രൻ ചൊല്ലിനാനതു നേരം മന്മഥൻ തന്നോടേവം കല്യാണമദേവീരാ ചൊല്ലുവൻ എല്ലാമെങ്കിൽ ചൊല്ലേഴും ഉമാദേവി പാർവതിയായിട്ടിപ്പോൾ കല്യാണകാലം വന്നു ബാലികയ്ക്കെന്നറികനീ അങ്കാരനേത്രൻ തത്ര തപസ്സു ചെയ്തിടുന്നു തങ്ങളിൽ ചേർത്തിയിടുവാൻ ശ്രമിക്ക ഭവാൻ എന്നാൽ താരകൻ തന്നെ കൊന്നു നമ്മുടെ ഭാഗ തീർപ്പാൻ വീരനാം ശംഭുപുത്രനൊഴിഞ്ഞില്ലൊരുവനും വസന്താദികളോടും ചേർന്ന് നീ ഹിമവാങ്കൽ വസിച്ചു ദേവകാര്യം സാരിപ്പിക്കേണം ഭവാൻ അങ്ങനെ തന്നെ എന്നു പറഞ്ഞു ഗർവാന്വിതൻ അങ്കനാസമേതനായി സേനയോടൊരുമിച്ചു ശങ്കര തപോവനം പ്രാപിച്ചു മഹാരഥൻ ശങ്ക മാനസേ കുറച്ചീശന്റെ വാമഭാഗ്യേ ഉന്നത വൃക്ഷം മറഞ്ഞകലേ നിന്നു മന്ദം സന്നാഹത്തോടു ബാണമെടുത്തു കുലയേറ്റി നിത്യവും വന്നു സേവിച്ചിടും പാർവതീദേവി ചിത്തസന്തോഷാൽ അന്നം വന്നു വന്ദിച്ചു നാഥം അന്നേരമൊരു ബാണമയച്ചു കാമദേവൻ ധന്യനിൽ വാത്സല്യമോടധികം മനസ്സുണ്ടായി രണ്ടു കൈ ചേർത്ത് നിറച്ചുള്ള നൽകുസുമങ്ങൾ കൊണ്ടവൾ നീലകണ്ഠൻ തന്നെ പാദാംബുജയെ ആരാധിച്ചുടൻ നമസ്കരിച്ചോ അക്കുമാരിതൻ ഭൂരിസൗന്ദര്യ ഭക്തി വിനയാന്യാദികൾ കണ്ടു പിന്നെയൂമൊരു ശരം തൊടുത്തു പഞ്ചബാണൻ കന്യക തന്നിൽ ചിത്തമഴിഞ്ഞു നാഥനപ്പോൾ എന്തതിൻ മൂലമെന്നു ചിന്തിച്ചു നോക്കുന്നേരം ചെന്താർ ബാണനെ കണ്ടു കോപിച്ച നേരം തത്ര തൻ തിരുമഴി തന്നിൽ ഉദിച്ച തീവ്രാഗ്നിയിൽ ബിന്ദുവെണ്ണീറായി വന്നു കാമദേവന്റെ ദേഹം
ദേവകൾക്കെല്ലാവർക്കും ദേവിയാം പാർവതിക്കും. ദേവപൂജിതനായ രുദ്രനും ഒരുപോലെ ഹിതമായുള്ള കർമ്മം തന്നെ ചെയ്തോരു കാമൻ ഹതനായി വന്നാനല്ലോ സന്തതം ചിന്തിക്കൂ നീ. കാലദേശാവസ്ഥകൾ ഓർത്തു ചെയ്യാ ഞാ ദൈവം കാലമേ വന്നുകൂടും ആപത്തെന്നറിഞ്ഞാലും. സുപ്രിയമെന്നാകിലും സാധുക്കൾക്ക് അവതാരിൽ വിപ്രിയമാകും ചില നേരഭേദത്താലടോ. സാധുസേവയെ ചെയ്തിടായിക കാരണമിടോ. ഭൂതലാധിപൻ സാരമേയനായി പിറന്നിടോ. ഇച്ചന്നോരിതിഹാസം നിത്യവും കേട്ടുകൊണ്ടാൽ നിശ്ചയം ചിത്തശുദ്ധി വന്നു പാപങ്ങൾ തീരും. അഷ്ടമാധ്യായം ചൊന്നേൻ വൈശാഖമാഹാത്മ്യത്തിൽ പുഷ്ടമോദേന കേട്ടുകൊണ്ടാലോ മിനിയും നീ. ഇതി വൈശാഖമാഹാത്മ്യേ അഷ്ടമോധ്യായ. ഗോവിന്ദ ഹരേ ജയ ഗോവിന്ദ ഹരേ ജയ ഗോവിന്ദ ഹരേ ജയ ഗോവിന്ദ ഹരേ ജയ ഗോവിന്ദ ശിവരാമദേവ ദേവേശ കൃഷ്ണ ഗോവിന്ദ പ്രിയ ശൗരീ ദേവകീ സുധാജയ. ഓം ശ്രീ മഹാവിഷ്ണുവേ നമോ നമഃ.